ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഓൾറെഡി ഫിനിഷ് ചെയ്ത ഒരു നെക്ക് ലൈനിലേക്ക് എങ്ങനെയാണ് ക്യാൻവാസ് കൊടുക്കുക, എങ്ങനെയാണ് ലൈനിങ് കൊടുക്കുക എന്ന് നോക്കാം. ഇങ്ങനെയാണ് ഈ മെറ്റീരിയൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. അതായത് ഫ്രണ്ടും ബാക്കും തയ്ച്ച രീതിയിൽ ആണ് ഇതിരിക്കുക. കൂടാതെ സ്ലീവിൻ്റെ തുണിയും അവരിതിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ലീവും ഇതിൽ നിന്ന് അഴിച്ചെടുക്കുക, ഫ്രണ്ടും ബാക്കും അഴിച്ചെടുക്കുക. ഇത് അഴിച്ചെടുക്കാനായിട്ട് ഞാൻ ഈ ഒരു ടൂളാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ തയ്ച്ചത് അഴിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ചുരിദാറിൻ്റെ ലൈനിങ് ആദ്യം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ലൈനിങ്ങിനെ മെയിൻ ക്ലോത്തിലോട്ട് വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ നെക്ക് വിഡ്ത്ത് നമ്മളൊന്ന് അളന്ന് നോക്കുക. ഇതിങ്ങനെ ഇവിടെ കറക്റ്റായിട്ട് വെച്ചിട്ട് എന്തെങ്കിലും സ്ട്രെയിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ അളക്കുമ്പോൾ എനിക്കിവിടെ 3.25 കിട്ടിയിരിക്കുന്നത്. ആ 3.25 ഇവിടെ മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് നോക്കിയപ്പോൾ കിട്ടിയത് തയ്യൽ തുമ്പടക്കം 6 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ 6 ഇഞ്ചും ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ മെയിൻ ക്ലോത്തിന് ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക. ഈ ഒരു ഡിസൈൻ ഇതിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മെയിൻ ക്ലോത്തിൽ എന്താണോ ഡിസൈൻ അതങ്ങനെ തന്നെ നമ്മൾ ചോക്ക് ഉപയോഗിച്ച് വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഡിസൈനിൻ്റെ ഉള്ളിലോട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ അടിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗം, ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ കട്ട്സ് കൊടുക്കുക. അപ്പോൾ നമുക്കിത് മറയ്ക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു തയ്യൽ തുമ്പിനെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ക്യാൻവാസിൻ്റെ പോർഷൻ മാത്രം ഒന്ന് പതിച്ചടിക്കുക. നമുക്കത് നന്നായിട്ടൊരു ഫിനിഷിങ് കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ തയ്യൽ തുമ്പിനെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ പതിച്ചടിക്കുക. പതിച്ചടിച്ച് കഴിയുമ്പോഴിതാ ഇങ്ങനെയാണ് ഇരിക്കുക. എന്നിട്ട് ഈ എക്സ്ട്രാ പീസിന് നമ്മളിതാ ഇത്രയും വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്യുക ഈ ഒരു ഭാഗം. എന്നിട്ട് ഇതിന് നമ്മളൊന്ന് വിരിച്ചിടുക. ഇതിൻ്റെ മേലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെയിൻ ക്ലോത്തിൻ്റെ തുണീനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. മെയിൻ ക്ലോത്തിൻ്റെ ഉൾവശം ലൈനിങ്ങിൻ്റെ ഉൾവശം ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഈ ഷേപ്പിൽ കൂടെ തയ്ച്ചു വരിക. ഇവിടം വരെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇരിക്കുക. നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു ക്യാൻവാസിൻ്റെ ആ ഒരു പീസ് ഉള്ളിലോട്ട് പോയി. ഇത് നല്ല വശത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെയാണ് ഇരിക്കുക. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെച്ചിരിക്കുന്ന ക്യാൻവാസ് ഈ 2 തുണികൾക്കും ഇടയിലായിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചുരിദാർ തയ്ക്കുന്നത് പോലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. താങ്ക് യു.